അപ്പോൾ ഇതൊരു മൾട്ടി സ്പൈക്ക് ലൈറ്റിംഗ് അറസ്റ്റാണ്. ഒരു 8 മീറ്റർ സറൗണ്ടിങ് നമുക്ക് ഇതിന്റെ പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ നമ്മൾ സോളാർ പാനൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ടാറ്റയുടെ പഴയ സോളാർ സിസ്റ്റമാണ്, 255-ന്റെ 4 പാനലാണ്. പക്ഷേ ഇതിൽ വെച്ചിരുന്ന ലൈറ്റിംഗ് അറസ്റ്റ് ഡാമേജ് ആയി പോയി. ഒരു 8 വർഷം കഴിഞ്ഞപ്പോൾ ഡാമേജ് ആയി. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് നമ്മൾ സെപ്പറേറ്റ് ലൈറ്റിംഗ് അറസ്റ്റ് അടിച്ചിരിക്കുകയാണ്. 50 mm ഡൗൺ കണ്ടക്ടർ കേബിളും അതുപോലെ മൾട്ടി സ്പൈക്ക് ലൈറ്റിംഗ് അറസ്റ്റാണ് ചെയ്തത്. അപ്പോൾ ഈ സിസ്റ്റം നമ്മൾ അപ്ഗ്രേഡ് ചെയ്തു, 3 kW മാറ്റി 3 kW സിസ്റ്റം 24 വോൾട്ടിൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. വിഷ്വൽ ആശാപവറിന്റെ MPPT നമ്മൾ സൂര്യ 50 ആണ് ഇൻസ്റ്റാൾ ചെയ്തത്. അത് 12 വോൾട്ടിൽ 24 വോൾട്ടിൽ കൊടുക്കാവുന്ന ഒരു MPPT ആണിത്. നമുക്കൊരു 1600 വാട്ട്സ് പാനൽ കപ്പാസിറ്റി കൊടുക്കാവുന്ന ഒരു MPPT ആണ് കേട്ടോ. അപ്പൊ നമ്മളിവിടെ 24 വോൾട്ട് സിസ്റ്റം ആണ് ചെയ്തത്. 12 വോൾട്ടിന്റെ 2 ബാറ്ററി, 150 AHന്റെ 2 ബാറ്ററിയാണ്. അതിലേക്ക് നമ്മൾ DC ബ്രേക്കർ കൊടുത്തിട്ടുണ്ട്, ഹാവൽസിന്റെ DC ബ്രേക്കർ. നമ്മൾ ഇൻവെർട്ടർ വിഷ് ചെയ്യും. ഇൻവെർട്ടർ ലാഗ്രോന്റെ ഇൻവെർട്ടർ ആണ്, 3 kV 24 വോൾട്ട് ഹീലിയോ എന്ന് പറഞ്ഞ മോഡലാണ്. ഒരു ഫുൾ കോപ്പർ ഇൻവെർട്ടർ ആണ് കേട്ടോ. ഓക്കെ,